ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തെക്കുറിച്ചും ഈസ്റ്ററിൻ്റെ വലിയ ആ മഹത്വത്തെക്കുറിച്ചും സംസാരിക്കാനായിട്ട് ദൈവം ഇടയാക്കി തീർത്തു. ക്രൈസ്തവ ജനതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിനമാണ് ഈസ്റ്ററിൻ്റെ സുദിനമെന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടു പോയ നന്മകളുടെ തിരിച്ച് വരവാണ് ഈസ്റ്ററിൻ്റെ വലിയ സന്ദേശം. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ നാം നോക്കുമ്പോൾ മനുഷ്യൻ ഒത്തിരി വേദനകളുടെയും രോഗങ്ങളുടെയും പ്രതിസന്ധികളുടെയും എല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. എവിടെയാണ് എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരമെന്ന് മനുഷ്യൻ ചിന്തിക്കുമ്പോൾ ലോകത്തിൽ എവിടെ നാം നോക്കിയാലും അതിനൊരു പരിഹാരം കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. അത് യഥാർത്ഥമായ പരിഹാരം അത് യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ മാത്രമാണ്. യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ പരിഹാരമുണ്ട് എന്ന് നാം കണ്ടെത്തുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രകടനമാണ് വിശുദ്ധ വചനത്തിൽ ഈസ്റ്ററിൻ്റെ അനുഭവങ്ങളിലൂടെ നാം കണ്ടെത്തുന്നത്. ദുഃഖവെള്ളിയാഴ്ച വലിയ ദുഃഖത്തിൻ്റെ അനുഭവമാണ്. കാരണം യേശു ക്രിസ്തു പീഡ ഏറ്റു, മരണത്തിൻ്റെ അനുഭവങ്ങളിലൂടെ, നഷ്ടങ്ങളുടെ അനുഭവങ്ങളിലേക്ക് കടന്നുപോയി. അവനെ വിശ്വസിച്ച് മൂന്നര വർഷക്കാലം അവനെ അനുഗമിച്ച വലിയ ഒരു ജനസമൂഹം നിരാശയുടെ അനുഭവങ്ങളിലേക്ക് കടന്നുപോയത് ദുഃഖവെള്ളിയാഴ്ച സുദിനത്തിലാണ്. നമ്മെന്നാൽ കാണുകയാണ്, 3 ദിവസം കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ പുനരുദ്ധാനം സംഭവിക്കുമ്പോൾ അവിടെ എല്ലാം ജീവിതത്തിൽ വലിയ സന്തോഷം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇന്നലെകളുടെ കറുത്ത നിരാശപ്പെടുത്തുന്ന ഇരുണ്ട ആ യാമങ്ങൾ മാറിപ്പോയി ഇതാ വലിയ പ്രകാശത്തിൻ്റെ നിത്യസ്നേഹത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് ലോക ജനം കടന്നു വരുന്നത് പുനരുദ്ധാന പെരുന്നാളിലൂടെ നാം അവിടെ കാണുകയാണ്. അതുപോലെ തന്നെ ഈസ്റ്ററിൻ്റെ പുനരുദ്ധാന പെരുന്നാളിൻ്റെ വലിയൊരു പ്രത്യേകത നാം കാണുന്നത് ചിതറിപ്പോയവർ ചേർത്ത് നിർത്തപ്പെടുന്ന ഒരു അനുഭവം കൂടി ഈസ്റ്ററിൻ്റെ ആ അനുഭവങ്ങളിൽ നാം കണ്ടെത്തുന്നുണ്ട്. ഈസ്റ്ററിൻ്റെ അനുഭവം വലിയ ഒരു ചേർക്കപ്പെടലിൻ്റേത് എന്ന് പറയുമ്പോൾ ദുഃഖവെള്ളിയാഴ്ചയുടെ ആ ദിവസങ്ങളിൽ യേശു ക്രിസ്തുവിനെ അനുഗമിച്ച, ക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി കണ്ടെത്തി, അവനിൽ വലിയൊരു നേതാവിനെ കണ്ടെത്തി, അവനെ അനുഗമിച്ച ജനസമൂഹം മുഴുവനും നിരാശയുടെ അനുഭവങ്ങളിലേക്കായിപ്പോയി, അവർ ചിതറിക്കപ്പെടുന്ന അനുഭവങ്ങളിലേക്ക് ആയിത്തീർന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇതാ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തൻ്റെ ശിഷ്യ സമൂഹത്തിലേക്ക് കടന്നു വന്ന് ഇരുളിൻ്റെ അല്ലെങ്കിൽ മൗനതയുടെ വേദനയുടെ അനുഭവങ്ങളിൽ തളയ്ക്കപ്പെട്ട ആ മനസ്സുകളിലേക്ക് ക്രിസ്തു സ്നേഹം കടന്നു വന്ന് അവരെ ഏറ്റവും ശക്തിയുള്ളവരാക്കി, പ്രകാശത്തിൻ്റെ മക്കളാക്കി, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ദൈവസ്നേഹവുമായിട്ട് കടന്നു പോകുവാൻ അവരെ ശക്തിപ്പെടുത്തുന്നത് ഈസ്റ്ററിലൂടെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഈസ്റ്ററിൻ്റെ വലിയൊരു പ്രത്യേകത നാം വേറെ വീണ്ടും കാണുന്നുണ്ട്. ആദ്യമായി ശവപ്പറമ്പുകളിൽ ദൈവത്തിൻ്റെ സുവിശേഷം, ദൈവത്തിൻ്റെ സ്നേഹം പ്രഘോഷിക്കപ്പെട്ടത് ഈസ്റ്ററിൻ്റെ സുദിനത്തിലാണ്. കർത്താവിനെ കല്ലറയിൽ അടക്കം ചെയ്തു, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ അവൻ്റെ ശിഷ്യന്മാരും അവൻ്റെ പ്രിയപ്പെട്ട മാതാവും അവനെ സ്നേഹിച്ച പ്രിയപ്പെട്ടവരുമെല്ലാം ആ കർത്താവിൻ്റെ കല്ലറയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഈസ്റ്ററിൻ്റെ ആ പ്രഭാതത്തിൽ കടന്നു ചെല്ലുമ്പോൾ അവർ കാണുന്നത് ഒഴിഞ്ഞ കല്ലറയും ഇതാ സമാധാനമെന്ന് പറഞ്ഞ് ദൂതന്മാരിലൂടെ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് രക്ഷാകരമായ വലിയ സുവിശേഷത്തിൻ്റെ നല്ല മർമ്മങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് അറിയിക്കപ്പെടുന്നതും അവിടെ വെച്ച് കാണുന്നു. അതുവരെയും കല്ലറകളും അതുപോലെ തന്നെ ശവപ്പറമ്പുകളുമെല്ലാം നിരാശയുടെ അനുഭവമായിരുന്നുവെങ്കിൽ ഇന്നും ലോകത്തിന് സാക്ഷ്യമാക്കിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ ഒഴിഞ്ഞ കല്ലറ ലോകത്തിൻ്റെ തിരുമുമ്പിൽ നിൽക്കുന്നത് കാണുവാൻ സാധിക്കും. കർത്താവിൻ്റെ ആ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം നിരാശയിലായിരുന്ന ഓരോ ക്രൈസ്തവ ജനതയുടെ അടുക്കലേക്കും അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവരുടെ അടുക്കലേക്കും കർത്താവ് കടന്നു ചെല്ലുന്നുണ്ട്. യേശുസമ്പരൻ കടന്നു ചെന്ന് ഇതാ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് പഴയതിൻ്റെ അനുഭവങ്ങളിൽ നിന്ന്, നിരാശയുടെ അനുഭവങ്ങളിൽ നിന്ന്, തകർച്ചയുടെ അനുഭവങ്ങളിൽ നിന്ന് പ്രത്യാശയിലേക്ക്, അതുപോലെ തന്നെ വലിയ ആ ഉയർപ്പിൻ്റെ വലിയ സന്ദേശവുമായിട്ട് യേശു ക്രിസ്തു അവരെ വഴി നടത്തുന്നത് വിശുദ്ധ വചനത്തിലൂടെ നാം കാണുകയാണ്. ഇന്നത്തെ ലോകത്തിൽ നാം നോക്കുമ്പോൾ മനുഷ്യൻ ഓരോ നിമിഷവും നിരാശപ്പെടുന്നൊരു കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. ജീവിതത്തിൽ അവൻ്റെ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ വേദനകളുടെ ഒത്തിരി അനുഭവങ്ങൾ, സാമ്പത്തികമായ തകർച്ചയുടെ അനുഭവങ്ങൾ, മതപരമായ വേർതിരിപ്പുകളും അതുപോലെ പ്രശ്ന സങ്കീർണമായ ഒരു കാലഘട്ടങ്ങളും നമ്മുടെ രാജ്യത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും നമ്മൾ കാണുന്നു.
യേശു ക്രിസ്തു നടന്നുപോയ കർത്താവിൻ്റെ കാലടിപ്പാടുകൾ പതിയപ്പെട്ട അനേക മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലെല്ലാം സമാധാനം എന്തെന്നറിയാതെ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ഹോമിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാം ഹൃദയങ്ങൾ ഒത്തിരി വേദനപ്പെടുന്ന ഈ അനുഭവങ്ങളിൽ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ആ പുനരുദ്ധാനത്തിൻ്റെ വലിയ ഓർമ്മകളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴാണ്. ഈ ലോകത്തിൽ മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക ജീവിതമാണ്. എല്ലാ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം 29:11 അവിടെ പറയുന്നുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു നിരൂപണമുണ്ട്, അത് നിന്റെ തിന്മയ്ക്കുള്ളതല്ല നന്മയ്ക്കത്രയെന്ന് ദൈവം അരുളി ചെയ്യുമ്പോൾ എന്നെയും നിങ്ങളെയും പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാം മനോഹരമായിട്ട് ആ നന്മയുടെ അനുഭവങ്ങളിലൂടെ ദൈവം വഴി നടത്തുന്നുണ്ട്. നമ്മുടെ താൽക്കാലികമായ ചില വേദനകൾ, ചില പ്രശ്നങ്ങൾ, ചില പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവിടെയൊന്നും നിരാശപ്പെടുവാനായിട്ടല്ല, എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്, എൻ്റെ ദൈവം എങ്ങനെയാണ് എന്നെ വഴി നടത്തുന്നത്, അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിൻ്റെ സ്നേഹത്തോട് കൂടുതൽ ചേർന്ന് നിൽപ്പാനായിട്ട് നമുക്ക് സാധിക്കണം. യെശയ്യാവിൻ്റെ പുസ്തകം 43:1-3 പറയുന്നുണ്ട്, ഇപ്പോഴോ യാക്കോബേ, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ തീയിലൂടെ കടന്നു പോകുമ്പോൾ തീ നിന്നെ ദഹിപ്പിക്കുകയില്ല, നീ നദിയിലൂടെ കടന്നു പോകുമ്പോൾ നദി നിന്നെ കവിഞ്ഞ് പോവുകയില്ല എന്ന് ദൈവം അരുളി ചെയ്യുന്നുണ്ട്. ഈ ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് നമ്മൾ കാണുന്നത്. ഈ സ്നേഹത്തിൻ്റെ പ്രകടഭാവമാണ് ഈസ്റ്ററിൻ്റെ ആ വലിയ സന്ദേശത്തിലൂടെ വീണ്ടും എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മുടെ നമ്മളിലേക്ക് ഒരുപാട് കൊണ്ടുവന്ന് നമ്മുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും എല്ലാം നാം ദൈവത്തിൻ്റെ വലിയ കൃപയിൽ നിറയപ്പെട്ട് നാം ഈ നാളുകളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ലോകം ഏത് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്നെ വഴി നടത്തുന്ന ഒരു നല്ല ദൈവമുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, എന്നെ മനോഹരമായിട്ട് ഓരോ നിമിഷവും എന്നെ ചേർത്ത് നിർത്തി എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യാശയിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കി ആ ദൈവത്തിൻ്റെ സ്നേഹത്തോട് നമുക്ക് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവർ രോഗങ്ങളിലും പ്രയാസങ്ങളിലും ഭാരപ്പെടുമ്പോൾ ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ യേശു ക്രിസ്തു അരുളി ചെയ്തതുപോലെ എൻ്റെ ജനം വേദനപ്പെടുന്നത് കാണുമ്പോൾ അത് കാണാതെ പോകുന്നവർ എനിക്കുള്ളവരല്ല എന്ന് ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കർത്താവ് പറയുന്നു, നഗ്നനെ കണ്ടാൽ ഉടുപ്പിക്കുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, വേദനപ്പെടുന്നവനോട് ചേർന്ന് നിൽക്കുക, കാരാഗൃഹത്തിലായിരിക്കുന്നവൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുക. യേശു ക്രിസ്തു പറയുകയാണ്, ഇങ്ങനെയൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നെപ്പോലെ നിങ്ങൾ കരുതുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രതിഫലമുണ്ട് എന്ന് കർത്താവിത അരുളി ചെയ്യുമ്പോൾ ആ നാഥൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു വരാം. ഈ ലോകത്തിൽ വേദനപ്പെടുന്ന നമ്മെപ്പോലെ ജീവിക്കുന്ന അനേകര് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. ഒരുവൻ വേദനപ്പെടുമ്പോൾ, ഒരുവൻ മാനസികമായി തകർച്ചയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, എന്നെപ്പോലെ ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് എങ്ങനെയാണോ അവരുടെ സ്വപ്നങ്ങളിൽ അവരുടെയൊക്കെ വലിയ പ്രതീക്ഷകളിൽ ഞാൻ ജനിക്കപ്പെട്ടത്, അതുപോലെ തന്നെ ജനിക്കപ്പെട്ടവരാണ് ഈ പ്രിയപ്പെട്ടവരെന്ന് മനസ്സിലാക്കി അവരുടെ മാതാപിതാക്കൾക്കും അവരെക്കുറിച്ച് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു, അവരത് നന്മയുടെ അനുഭവങ്ങളിലൂടെ എൻ്റെ കുഞ്ഞുങ്ങൾ കടന്നു പോകണമെന്ന് അവരാഗ്രഹിച്ചു, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ അവർക്ക് അങ്ങനെയൊന്നും ആയിത്തീരുവാനായിട്ട് സാധിച്ചില്ല. അവരെ കരുതുവാൻ, അവരെ നമ്മുടെ സ്നേഹത്തോട് ദൈവത്തിൻ്റെ സ്നേഹത്തോട് ചേർത്ത് നിർത്തുവാൻ, ആ ദൈവത്തിൻ്റെ കൃപ എന്താണെന്ന് അവരെയും കാണിച്ചു കൊടുക്കുവാൻ, ഇരുളിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നിറഞ്ഞ പ്രത്യാശയുടെ അനുഭവങ്ങളിലേക്ക് അവരെയും കൊണ്ടുവന്ന് ഈ ഈസ്റ്റർ തരുന്ന വലിയ സന്ദേശം, പുനരുദ്ധാന പെരുന്നാളിൻ്റെ ഈ വലിയ സന്ദേശം, ഇതാ നിങ്ങൾക്ക് സമാധാനം എന്നുള്ള വലിയ സന്ദേശത്തിൻ്റെ ആ വലിയ അനുഭവങ്ങൾ ആ പ്രിയപ്പെട്ടവർക്കും പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നാം ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ ഈ കാലഘട്ടങ്ങളിലൂടെ നാം ഇന്ന് കടന്നു പോകുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി, അതുപോലെ തന്നെ ഒരു ഭവനത്തിനു വേണ്ടി, ഒരു അല്പം ആശ്വാസത്തിനു വേണ്ടി കൊതിക്കുന്ന അനേകർ ഇന്ന് ഈ ലോകത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിലും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കി ദൈവത്തിൻ്റെ സ്നേഹത്തിലൂടെ ക്രിസ്തു കാണിച്ചു തന്ന ആ വലിയ മാതൃകയെ പിൻപറ്റിക്കൊണ്ട് ആ അനേകരിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ, അവരുടെ കണ്ണീരൊപ്പുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഈ ഈസ്റ്റർ നമുക്ക് തരുന്ന വലിയ സന്ദേശം അത് വലിയ സന്തോഷത്തിൻ്റെ അനുഭവമാകുമ്പോൾ ഞാൻ മാത്രമല്ല സന്തോഷിക്കേണ്ടത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയും
എൻ്റെ കർത്താവിനെ അറിയാത്ത അനേകരും ഈ സന്ദേശം ഉൾക്കൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരണം. അവരുടെ ജീവിതത്തിലും ഒരു പ്രത്യാശയുടെ അനുഭവം. ഇനിയുള്ള നാളുകൾ എത്ര കാലമാണോ ഈ ഭൂമിയിൽ അവർക്കായിട്ട് ദൈവം വെച്ചിരിക്കുന്നത്, അത് ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ് ക്രിസ്തു സ്നേഹത്തിൽ അവൻ്റെ കരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോകുവാനായിട്ട് ഇടയായി തീരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ചായിരിക്കാം. നമ്മുടെ ഈ ഒരുമിച്ച് നാം ഒരുമിച്ച് ചേർന്നിരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹം, നമ്മെ ശക്തീകരിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം അനേകരിലേക്ക് പകരപ്പെടുവാനും അനേകരെ പ്രത്യാശയിലേക്ക് വഴി നടത്തുവാനും നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് നമുക്ക് മുന്നോട്ട് കടന്നു പോകാം. പ്രത്യേകിച്ച് ട്രൂ മീഡിയ, ഇതിലൂടെ ഈസ്റ്ററിൻ്റെ വലിയ സന്ദേശം നിങ്ങൾക്കായിട്ട് പകരപ്പെടുമ്പോൾ ഇതിൽ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഇതിൻ്റെ ഭാഗവാക്കായി തീരുന്ന എല്ലാ പ്രിയ ദൈവജനത്തിനും എല്ലാവിധമായ ഈസ്റ്ററിൻ്റെ പുനരുദ്ധാന പെരുന്നാളിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ദൈവസ്നേഹം നമ്മെ എന്നും ഒരുമിച്ച് നിർത്തട്ടെ. നിത്യതയുടെ അനുഭവങ്ങളിൽ ക്രിസ്തുവിനോടൊരുമിച്ച് അവൻ്റെ നിത്യയുഗത്തിൽ നമുക്ക് ഒരുമിച്ച് വാണുകൊണ്ട് ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.